Hi all, welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ട് മീൻ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ഉള്ള ഒരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ മീൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിൽ ഉണ്ടാവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റാണ്. ഈ ഒരു റെസിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫ്ലേവർ ലോക്ക് റെസിപ്പിയാണ് കേട്ടോ. കാരണം നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ നല്ല ദമ്മായിട്ട് സ്റ്റീം ചെയ്യുന്ന സമയത്ത് ദമ്മായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണില്ലേ, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യണേ. എങ്കിലേ ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനേക്ക് ആവശ്യമായിട്ടുള്ള അരി ഒന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് അളവിൽ പുഴുങ്ങലരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഏതാണോ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്നത് ആ അരി വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ മട്ടയാണ് ഞാൻ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അതാ കുതിർത്തിട്ടുള്ളത്. പൊന്നിയായാലും ഏതായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നിങ്ങൾ അരി കുതിർത്തിട്ട് അരച്ചിട്ട് ചെയ്യുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്, ആ പൊടി വെച്ചിട്ടും ചെയ്യാതെ ഏതാണ് നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്നത് അങ്ങനെ ചെയ്താൽ മതി. പക്ഷെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഇനി നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് വേണം കുതിർത്ത് വെക്കാനായിട്ട്. കാരണം പുഴുങ്ങലരി ആയതുകൊണ്ട് തന്നെ തിളച്ച വെള്ളം ഒഴിച്ചാലേ നന്നായിട്ട് കുതിർന്ന് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒരു 7-8 മണിക്കൂർ എന്തായാലും കുതിർത്ത് വെക്കണേ, എങ്കിലേ നന്നായിട്ട് കുതിർന്ന് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അത്യാവശ്യം വലുപ്പമുള്ള അയലയാണ് കേട്ടോ. 2 അയലയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ വരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മസാല നന്നായിട്ട് പിടിച്ച് കിട്ടുമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണോ മീൻ താല്പര്യമുള്ള അത് ഏതും വെച്ചിട്ട് ചെയ്യാം. പക്ഷേ കുറച്ച് മുള്ള് കൂടുതലുള്ള മീനുണ്ടല്ലോ, അതുപോലത്തെ മീനൊക്കെ ആണെങ്കിൽ കൂടുതൽ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അടുത്തത് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെയാണ്. അടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടുത്തത് നമുക്കൊരു 1/2 കപ്പ് അളവ് വരെ പുളിനീര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ചെറുനാരങ്ങ വലുപ്പത്തിൽ ചെറിയ രീതിയിൽ പുളി എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള അതിൻ്റെ നീരാണ്. അപ്പോൾ നിങ്ങൾ പുളി ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റോളം സമയം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നന്നായിട്ട് മസാല പിടിച്ച് കിട്ടും. അപ്പോൾ അടുത്തത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ചെറിയ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ 2 കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അടുത്ത ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഫെന്നൽ സീഡ്സ് ആണ്. അത് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് മാറ്റം വരുത്തണം. കാരണം ചില ജീരകം പെട്ടെന്ന് തന്നെ ഫ്ലേവർ ഒരുപാട് കൂടിപ്പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് കൂടണ്ട കേട്ടോ. ചെറുതായിട്ട് അരപ്പൊന്ന് അരിയാൻ പാകത്തിന് മാത്രം മതി. അപ്പോൾ ഞാൻ ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നല്ല ഫൈനായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾ എരിവ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 5-8 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ചേർക്കുമ്പോൾ ഇതുപോലെ അരപ്പ് തന്നെ ചേർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചേർക്കുന്ന സമയത്ത്. ഇനി ഞാൻ ഒന്നും കൂടി വീണ്ടും ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പച്ചമുളക് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഇട്ട് അടിക്കണ്ട കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. പച്ചമുളകൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അടുത്തത് നമുക്ക് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഈ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓയിലാണ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും ചെയ്യട്ടെ, ഏതാണോ താല്പര്യമുള്ളത് മതി. ഇപ്പോൾ എണ്ണ അത്യാവശ്യം ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച്. ഇനി നമുക്കിത് നോർമലി മീൻ ഫ്രൈ ചെയ്തതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഓവർ സോഫ്റ്റായിട്ട് ഫ്രൈ ചെയ്യേണ്ടത്. കുറച്ചൊരു ഉണങ്ങിയ രീതിയിലാകുമ്പോൾ ഈ ഒരു സ്നാക്കിൽ നിന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഏതാണ്ട് ഒരു സൈഡ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഇതുപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. കാരണം അല്ലാതെ മുന്നേ നമ്മൾ എണ്ണ ചൂടായ സമയത്തെ കറിവേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീൻ വേവുന്ന സമയം കൊണ്ട് കറിവേപ്പിലൊക്കെ കരിഞ്ഞിട്ട് ഒരു കരിവ് ഫ്ലേവർ ആയിരിക്കും മുന്നിൽ നിൽക്കുക. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം, കുറച്ചൊരു ഉണങ്ങിയ രീതിയിൽ. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു പ്ലേറ്റിൽ ടിഷ്യൂ വെച്ചിട്ടുണ്ട്, അതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഈ ഒരു പാനിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഓയിലാണെങ്കിൽ അതായാലും മതി. എണ്ണ ഇപ്പോൾ അത്യാവശ്യം ചൂടായ സമയത്ത് ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അടുത്തത് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ടേ, കാരണം നമ്മൾ ഓൾറെഡി മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സവാളയും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇത്രയും ഞാൻ നന്നായിട്ടൊരു 3/4 ഭാഗത്തോളം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് ഈ ഒരു നിങ്ങൾ വാങ്ങിക്കുന്ന മീനിന് അതിൻ്റെ മുട്ട കിട്ടുമല്ലോ. അങ്ങനെയാണെങ്കിൽ ആ മുട്ട ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുളകിൻ്റെ മസാല അത്യാവശ്യം ബാക്കി ഉണ്ടാവുമല്ലോ, ആ മസാലയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് ചിലവർക്ക് മുട്ട ഇഷ്ടം ഉണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്തോളൂ. ഇപ്പം ഞാൻ കണ്ടില്ല, എനിക്കിപ്പോൾ ഈ 2 അയിലക്ക് നല്ല അത്യാവശ്യം വലുപ്പമുള്ള അയില ആയതുകൊണ്ട് കണ്ടില്ല 2 മുട്ടയാണ് കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ഈ സവാളയും നമ്മുടെ ഈ ഒരു മുട്ടയൊക്കെ ഒന്ന് വെന്ത് വന്നോട്ടെ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ ഇത് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ തന്നെ ഇടണേ. ഇപ്പോൾ നമ്മുടെ ചേർത്തിട്ടുള്ള മുട്ടയും സവാളയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒരു തവി അങ്ങനെ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ മുട്ട. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വഴറ്റി എടുത്ത ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു അരപ്പിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട്, കാരണം വെറുതെ വേസ്റ്റ് ആക്കണ്ട. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു അരപ്പ് നന്നായിട്ട് വെന്തിട്ട് കുക്കായിട്ട് വരണം കേട്ടോ. ആ അരപ്പിൻ്റെ എന്താ പറയുക ഒരു പച്ച ചുവയൊക്കെ ഉണ്ടാവില്ല അരപ്പിന്, അതൊക്കെ മാറിയിട്ട് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ വരും. ഇപ്പോൾ ഞാൻ ഇത് അടുപ്പ് തുറന്ന് നോക്കിയിട്ട് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, കാരണം അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്, അരപ്പൊക്കെ ഒഴിച്ചതല്ലേ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല അവിടെ നിന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള മീനില്ലേ, ഞാൻ ഈ ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുള്ളൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഒരു ബൗളിലേക്ക് കണ്ടില്ലേ ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് നുറുക്കി ഇട്ട് കൊടുക്കുന്ന ഇതുപോലെ എല്ലാ മീനും ചെയ്തെടുക്കുക. നമുക്ക് മുള്ളി ഇതിലേക്ക് ആവശ്യമില്ല കേട്ടോ, സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഈ ഒരു സൈസിലാണ് നുറുക്കിയെടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ മസാലയൊക്കെ അത്യാവശ്യം സെറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ല വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ഈ ഒരു സമയത്ത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മീൻ ഈ ഒരു മസാലയുടെ എല്ലാ ഭാഗത്തൊന്നും എത്തിക്കട്ടെ ആ ഒരു രീതിയിൽ. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി എടുത്തിട്ട് അരക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ 8 മണിക്കൂർ എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ, ചുരുങ്ങിയത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വെള്ളമൊക്കെ നല്ലതുപോലെ കളഞ്ഞെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് അരി കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടാണ് അരക്കുന്നതാണെങ്കിൽ അങ്ങനെ അരക്കുക, അല്ലെങ്കിൽ ഒന്നിച്ചിട്ടിട്ടാണെങ്കിൽ അങ്ങനെ അരക്കുക. ഞാൻ ഇപ്പോൾ ഒന്നിച്ചിട്ടിട്ട് തന്നെയാണ് അരക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഗ്രൈൻഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും അരക്കുക കേട്ടോ, ഭയങ്കര ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 10-12 ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള ചേർത്ത് കൊടുത്താലും മതി. അടുത്തത് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വലിയ ജീരകം ഫെന്നൽ സീഡ്സ് ചേർത്ത് കൊടുക്കുക. ഇനി ലാസ്റ്റ് ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കൂടുതലാവരുത്, നല്ല തിക്കായിട്ടുള്ള മാവായിട്ടാണ് അടിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നല്ല തിക്കായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഒരല്പം പൊടി മാത്രമേ ഇതിൽ ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവൂ. ഇനി മാവ് ഇങ്ങനെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അരിപ്പൊടി എന്ന് പറയുമ്പോൾ നിങ്ങൾ പത്തിരിക്ക് എടുക്കുന്ന പൊടി അല്ലെങ്കിൽ നമ്മുടെ കണ്ണൂർ ഒറോട്ടിയൊക്കെ ഉണ്ടല്ലോ, പത്തലൊക്കെ, അതിനൊക്കെ എടുക്കുന്ന പൊടി ഏതായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആവശ്യം അനുസരണം കുറച്ച് മാത്രമായിട്ട് ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ കൈയോട് എടുക്കുമ്പോൾ ഉരുട്ടിയിട്ട് ബോളാക്കിയിട്ട് ഉരുട്ടാൻ പറ്റണം കേട്ടോ, അത്രക്കും കയ്യിലൊന്നും പറ്റാതെ ഈ ഒരു രീതിയിലാണ്. ഇനി നമുക്കിതിലേക്ക് കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഞാനിപ്പോൾ സ്റ്റീമർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അരച്ച മാവും പിന്നെ ഒരു ബൗളിലേക്ക് കണ്ടില്ലേ കുറച്ചൊരു ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും എടുത്ത് വെക്കാം, നമുക്ക് കയ്യിലൊന്ന് തടവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മുടെ മസാല എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് സ്റ്റീമറിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറച്ചൊന്ന് ഓയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഉരുട്ടി വെക്കുന്ന സമയത്ത് സ്റ്റീമറിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാഴയില ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ സ്റ്റീമറിലൊന്ന് നന്നായിട്ട് വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നല്ല ടേസ്റ്റ് ഡബിളായിട്ട് കിട്ടും. അപ്പോൾ എനിക്കിവിടെ സൂപ്പർ മാർക്കറ്റിൽ നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അടുത്തത് നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ കയ്യിൽ കുറച്ചൊന്ന് ഓയിൽ നന്നായിട്ട് തടവി കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ വലുപ്പം ഇഷ്ടം അതിനനുസരിച്ച് ഒരു ചെറിയൊരു ബോളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. നമുക്ക് ഇതിൻ്റെ ഉള്ളിലാണ് ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് കണ്ടില്ല, ഒട്ടും വെള്ളമൊന്നും ഇല്ല കേട്ടോ, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫില്ലിങ് പുറത്തില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. അഥവാ നിങ്ങൾക്ക് ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് ഇതുപോലെ മുകളിലായിട്ട് ഇട്ടിട്ടും കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്ങനെയാലും മസാല പുറമേ കാണാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ ബോളാക്കിയിട്ട് നിങ്ങൾക്ക് വെക്കേണ്ടിക്ക് അങ്ങനെയും വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതുപോലെ ഒരു ബൗളിലേക്ക് കുറച്ചൊന്ന് ഓയിൽ തടവി കൊടുത്തിട്ട് ഈ ഒരു ബൗളിൽ ഒന്ന് ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ ഏതാണോ ഇഷ്ടമുള്ള ഷേപ്പ് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് കമഴ്ത്തി കൊടുക്കുമ്പോൾ കണ്ടില്ലേ കയ്യിൽ ഇതുപോലെ വന്ന് കിട്ടും. എന്നിട്ട് അവിടെയൊക്കെ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അടിപൊളി ഷേപ്പല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഇത് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാൻ മുഴുവൻ ഇതുപോലെ സ്റ്റീമറിൽ ഉരുട്ടി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു സ്റ്റീമറിൻ്റെ അടിയിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു ചൂടാകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലായിട്ട് തട്ടിട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റാണ് എനിക്ക് എടുത്തിട്ടുള്ള സമയം. അപ്പോൾ ചിലത് അതിൻ്റെ ഒക്കെ ടൈമിങ്ങിൽ വ്യത്യാസം വരും, അതുപോലെ നിങ്ങളുടെ ഫ്ലെയിമിൻ്റെ വ്യത്യാസം വരും. അതിപ്പോൾ ഒരു 1/4 മണിക്കൂർ കഴിഞ്ഞാൽ ഒന്ന് അടുപ്പ് തുറന്നിട്ട് ചെക്ക് ചെയ്യണേ. ഇപ്പോൾ എൻ്റെത് കറക്റ്റ് 20 മിനിറ്റ് ആയതിനു ശേഷം കണ്ടില്ല നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 1/4 മണിക്കൂർ ആയതിനു ശേഷം ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കിതിന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റീമറിന് ഇപ്പോൾ എടുത്ത് മാറ്റരുത് കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് എടുത്ത് മാറ്റാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചിട്ട് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്ത തട്ടിലായിട്ട് ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുഴുവൻ ഇതുപോലെ വേവിച്ചെടുക്കട്ടെ. അപ്പോൾ ചൂടൊക്കെ അറിയതിന് ശേഷം ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് കണ്ടില്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് കട്ടിയൊന്നുമില്ല, നല്ല കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ടു കേട്ടോ, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഞാൻ വെറുതെ പറയില്ല. പിന്നെ മീനും കുറച്ച് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റൈറ്റാണ്. അതുപോലെ തന്നെ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് അരിപ്പൊടി കുഴച്ചിട്ട് ചെയ്യേണ്ടിക്ക് അങ്ങനെയും ചെയ്യാം. ചൂട് നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി. ജീരകവും ഉള്ളിയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ വേറെ തന്നെ സെപ്പറേറ്റ് ഒതുക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനുള്ള കാര്യം മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. താങ്ക്